ഈ വണ്ടി എവിടെയോ കണ്ട് പരിചയമുണ്ടല്ല. ദിനേശൻ ഇനി വേറെ വീട് വെക്കേണ്ട കാര്യം എന്താ? ഇടുന്ന ആരും കാണുന്നില്ലല്ലോ. നോക്കാം. ആ ചുട്ടിയേട്ടാ, ബാബിയോ ബേട്ടിക്ക് ഇതറേ. പേടിക്കണ്ട, ഓളും ഓളും അളിയൻ്റെ അടുത്താ. അവരും കൂടെ ഉണ്ടായിരുന്ന ഒരു ധൈര്യം വരുന്നു. ഇതിപ്പോ നമ്മൾ രണ്ടും കൂടി മേടിച്ചു കൂട്ടണം. സഖാക്കളുടെ ഒരു ധൈര്യേ. ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നില്ലേ? നാളെ മുതൽ നീ വരണ്ട. ഞാൻ വരും. വരണില്ല. ഓ എടാ, നമ്മുടെ കൂട്ടത്തിൽ പുറത്തുറിയാൻ കൊള്ളാവുന്നൊരു ജോലിയുള്ളത് നിനക്ക് മാത്രമല്ലേ ഉള്ളൂ. ഇവന് ഈ നാട്ടിൽ പെണ്ണ് കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? പിന്നെ എന്തിനാണ് അറിഞ്ഞോണ്ടൊരു ചാണകപ്പൊയി പോയി തല വെക്കുന്നത്? റമ്പക വിടാം. നമ്മളെ വളർത്തിയത് പാർട്ടിയല്ലേ. നമ്മുടെ ഐഡിയോളജി ആയിട്ട് ഒത്തുപോകാത്ത ഒരാളായിട്ട് എങ്ങനെയാ? ആ വിടറ. നീയല്ല അഡ്രസ് അപ്പൊ പിടിച്ചത്? നിനക്കറിയില്ലായിരുന്നോ ഇവരെ കൊണ്ട് അങ്ങോട്ടാ പോകുന്ന? എന്റെ ഗിരിയേട്ട, ആ കുട്ടി നമ്മുടെ എതിർ പാർട്ടിക്കാരാന്നുള്ള ഇവനോട് പറയേണ്ട കാര്യം എന്താ? ഓ കഴിക്കാനെ കഴിച്ചോട്ടെ. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി, അറിഞ്ഞോണ്ട് ഇനി കൂട്ടുക എന്നെ കിട്ടൂല. അവർ നമ്മളെ വർഗ ശത്രുക്കളാ. ഞാൻ പോവാ, നിങ്ങൾ എന്തെങ്കിലും ആക്കൂ. ഗിരിയേട്ട, നിക്ക്, ഞാനാക്കി തരാ. അതിലൊരു കാര്യമുണ്ട്. നമ്മുടെ പാർട്ടി ഗ്രാമത്തിൽ നിന്ന് ദിനേശനോട് പെണ്ണിട്ട് കഴിഞ്ഞാൽ ഓന് സിപിക്ക് ഓളും സിപിക്ക്, അതിന് നമുക്ക് കാര്യമില്ലല്ലോ. ഓന് കാര്യമുണ്ടല്ലോ. എന്ത് കാര്യം? ഭാര്യ വീട് അടുത്താവും. അതെ, ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അടുത്ത ഗവർണർ ആണ്ട ആളാന്ന് നമ്മൾ അച്ചുവട്ടേട്ടൻ്റെ മോളെ കണ്ട കമ്മികൾക്ക് കെട്ടിച്ചുകൊടുക്കേണ്ട യാതൊരു ഗതികേടും തൽക്കാലം ഇന്ന് നമുക്ക് കേരളത്തിലില്ല. ആടുന്നൊരു ബി കെ പി കാരനെ കെട്ടിയാ ആ ഒരു വോട്ട് കൂടി നമുക്ക് കിട്ടൂലേ? ഇനി ഭാവിയിൽ ഇവർക്ക് എത്ര കുട്ടികളുണ്ടായാലും ആ വോട്ടൊക്കെ നമുക്കല്ലേ. അതുകൊണ്ട് ദിനേശനെ കൊണ്ട് ഓളെ കെട്ടിക്കുന്നതാണ് ബുദ്ധി. എന്താ? അങ്ങനെയാണ് ഞാനൊരു ഐഡിയ പറയാം. പറ എനിക്ക് കൂടി അടുത്തൊരു പെണ്ണ് ശരിയാക്കിയാ നമുക്ക് വോട്ടിന്റെ എണ്ണം കൂട്ടിക്കൂടി സഖാവേ. കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ ഒരു കോംപ്രമൈസും കാണിക്കൂല. പെണ്ണ് കിട്ടാനൊക്കെ ഒരു യോഗം വേണം. നിലവിൽ നമുക്ക് യാതൊരു സ്വാധീനവും ഇല്ലാത്തൊരു മേഖലയാണ് ചിന്തമംഗലം. ഈ ഒരു വിവാഹം നമുക്കും നമ്മുടെ പാർട്ടിക്കും അവിടെ നുഴഞ്ഞു കയറാനുള്ള ഒരു സുവർണവസരമായിട്ട് കരുതിയാ മതി. നമ്മളിപ്പോ പ്രായോഗിക രാഷ്ട്രീയത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനെ ഞാനും പറയുന്നു, എനിക്ക് പ്രായം കൂടി വരിക. എന്താണ് ഗിരി, എന്തെങ്കിലും എതിർപ്പുണ്ട? ഓന് പ്രായം കൂടുന്നതിന് ഞാൻ എതിർത്തിട്ടുണ്ട് കാര്യം. അതല്ലേ ഈ കല്യാണത്തെ കുറിച്ച് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്നാണ് ചോദിച്ചത്. അല്ല, എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ എനക്കും ഓക്കെ. പാർട്ടിയുടെ ഈ ദൗത്യം ബികെപിയുടെ ഉണ്ണിനെ ഏൽപ്പിക്കാം. ബോംബ് സംസാരിക്കട്ടെ. ഉണ്ണി വഴി ഈ കാര്യം അവതരിപ്പിച്ചപ്പോ അത് ഞാനും നമ്പരുന്നു. എൻ എസ് എസ് ക്യാമ്പ് വഴിയുള്ള പരിചയമാണ്. ചോദിച്ചപ്പോ അവക്കും വലിയ താല്പര്യമാണ്. പിന്നെ ഇക്കാലത്ത് കുട്ടികളുടെ താല്പര്യമാണല്ലോ പ്രധാനം. ഒന്ന് വിളിക്കറ. ആ എന്തല്ലാ ദിനേശ വിശേഷം? ആ സുവനപ്പ, ഇത് ഇതാരാ? നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാ. വേറെ എന്തെങ്കിലും വേണേ പറയണ കേട്ടാ. ഞാൻ പറയണ്ടേ? എവിടെ ചെന്നാലും കമ്പനിക്കാരാന്നല്ലോ. എപ്പോ ഇങ്ങോട്ടെന്നെ വരുത്ത്? അങ്ങനൊന്നുമില്ലപ്പോ.
എപ്പോ എന്നെ കല്യാണം കഴിക്കാൻ പ്ലാൻ? കല്യാണോ? കല്യാണമൊക്കെ പെട്ടെന്ന് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും, പെട്ടെന്നൊന്നും കൂട്ടുകാരെല്ലാം വിട്ട് ഇത്ര അർജന്റായിട്ട് അന്വേഷിക്കാനൊക്കെ വന്നപ്പോ ഞാൻ കരുതി കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കാന്ന്. ഇപ്പൊ ആ താമസിക്കുന്ന വീടില്ലേ, ഒരു 500 പേർക്ക് അവകാശമുള്ള അടുത്തേക്കാൻ തന്നെ ഞാൻ വിളിച്ചോണ്ടോണ്ട്. പിന്നെ വീട് മെയിൻ റോഡിനടുത്ത് ഞാൻ ഓർമ്മ ഇങ്ങനെ പണിയുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ ശരിയാവണമെങ്കിൽ എന്റെ മുടങ്ങി കിടക്കണ 6 വർഷത്തെ സാലറി ഉണ്ട്, അത് കിട്ടണം. അത് കിട്ടണമെങ്കിൽ എന്റെ ജോലി പെർമനന്റ് ആവണം. ഇപ്പോഴത്തെ തൽക്കാലം അച്ഛമ്മയുടെ ഇളയമ്മയുടെ ഒക്കെ ക്ഷേമ പെൻഷനിലൂടെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോണത്. അതൊക്കെ കാരണമാണ്. അതെ, ഞാനൊരു കാര്യം തുറന്നു പറയുന്നോണ്ട് ഒന്നും തോന്നരുത്. ഞാനവിടെ അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ, ആ വീട്ടിലെന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നോ? എന്തു പ്രശ്നം? ഞാനവിടെ വന്നപ്പോ ആ തുളസിത്തറയുടെ അവസ്ഥയൊന്ന് കാണണേനു. കുറെ കാലായിട്ട് വിളക്ക് വെക്കാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഗുളികൻ തറ. അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണ്ട ഇപ്പൊ വെച്ചിട്ടുള്ള, അതുകൊണ്ടൊക്കെ തന്നെയാ ഈ പ്രശ്നങ്ങളൊക്കെ. അതെ, ഞാൻ നല്ലൊരു സഖാവാണ്. എനിക്ക് ഈ പ്രേതഭൂത വിശേഷകളേക്കൊന്നും ഒരു താല്പര്യവും ഇല്ല, പിന്നെ എനിക്ക് അതിലൊന്നും ഒരു വിശ്വാസവും. ഞാൻ വിചാരിക്കാൻ ഈ ഡയലോഗ് എപ്പോ പറയാൻ പോകുന്നെന്ന്. ശരി, നിങ്ങളെ നാളെ ഇതാ? നാളും കോളൊന്നുമില്ല. എന്നാ ഡേറ്റ് ഓഫ് ബർത്ത് പറ? ഡേറ്റ് ഓഫ് ബർത്ത് 29/5/92. നല്ല ഓൾഡ് മോഡൽ ആണല്ലോ. ഇപ്പോ നല്ല ഗോൾഡ് മോഡലാണ്. വെറുതിരിപ്പോ എന്താണ് ഈ പറഞ്ഞത്? ജനിച്ച സമയം? അമ്മ രാവിലെ 6:30 പറഞ്ഞിട്ടുണ്ട്. അതെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കാൻ ടെക്നോളജിയുടെ ആവശ്യം വരുന്നുണ്ടല്ലോ. അത് വേണ്ടി വരും. വെളുത്ത പക്ഷത്തിൽ പൂരാടും. വെറുതെ അല്ല, ഇപ്പൊ 7 ചൊവ്വ. തീരാനിനി ഒരു 6 മാസം എടുക്കും. തീരാനിനി 6 മാസം ഉണ്ടോ? തനക്ക് ഇത്രയും പഠിച്ചിട്ടും ഇതിന്റെയൊക്കെ പുറകെ പോകണ്ടല്ലോ. അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഈ നാളുകാര് ഈ സമയത്ത് എന്തെയ്താലും രക്ഷപ്പെടൂല. അതാ ഇപ്പോഴത്തെ ഗ്രഹം നില. രക്ഷപ്പെടില്ല? ഇല്ല, നമുക്ക് നോക്കാം വീട്ടിൽ നിന്ന്. ഹലോ, വീട്ടിൽ ചെന്നാലും 1 മാസം കാല് പൊന്തിച്ച് തന്നെ വെക്കണം കേട്ടാ. നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അയ്യോ കാല് ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛമ്മേ? ഉള്ള പോലെ തന്നെയുണ്ട്. കണ്ണ് ഏറ്റിയ പശുവിനെ കൊണ്ട് പുറത്തേക്ക് പോയിക്കാളും. ആര് പറഞ്ഞാലും കേക്കൂല. അങ്ങനെ എന്നെ കെട്ടിട്ട് വളർത്താന്നൊന്നും ആര് കരുതണ്ട കേട്ടോ. അങ്ങനെ കെട്ടിട്ട് വളർത്താത്തോണ്ട് എപ്പോഴും ഇങ്ങനെ കമ്പ്യൂട്ടർ അടക്കേണ്ടി വരുന്നേ. 25,000 രൂപ ഇപ്പൊ ചെലവായ, ബാക്കിയെല്ലാം കൂടെ വരുന്നുണ്ട്. മോളെ, നീ ഓനെയും കൊണ്ട് പുറത്തേക്ക് പോയേ. ഇവിടെ ഒന്ന് രണ്ടാളും കൂടി കടിച്ചു കയറും. പോയേ പോയേ. അമ്മ ചായ കുടിക്കാൻ എടുക്കട്ടെ? എനിക്ക് ചായ ഒന്നും വേണ്ട. 10,500 പൊന്നെ. ഇതിലൊരു 5,000 ഉണ്ട്, എടുത്തോ. വേണ്ട. സഖാവിന് അത്രയ്ക്ക് അഭിമാനോ? ഞാൻ ട്യൂഷൻ എടുത്ത് ഉണ്ടാക്കിയ പൈസയാ മാഷേ. എന്റെ കയ്യിലുണ്ട്, വേണ്ടെന്ന്. ഞാൻ ഒരു കാര്യം പറഞ്ഞാ കേക്കുവോ? എന്താ പറയൂ. ദിനേശ് ഏട്ടൻ, ഒരു കാര്യം ചെയ്യ്, ഒരു കണിയാനെ പോയി കാണ്. കണിയാനോ? നീ എന്ത് കെണിയൊക്കെ പറയുന്നേ? കെണിയല്ലപ്പാ, എല്ലാം ശരിയാവും. ഞാനല്ലേ പറയുന്നേ, പ്ലീസ്. അനക്ക് വേണ്ടി. എന്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം, വേറെ പുറത്തുനിന്ന് ഒരു കണിയാൻ വന്നിട്ട് പ്രശ്നം വെച്ച് ശരിയാക്കുന്നു. എന്നാ പിന്നെ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഇയാൾ സോൾവ് ചെയ്യട്ടെ. നമുക്ക് കണിയനെ വരുത്താം, എന്നിട്ട് പ്രശ്നം നോക്കിട്ടാ. ഞാൻ എന്ത് പറയാൻ. എടാ ദിനേശ, അത്യാവശ്യമായിട്ട് ഒരു 10,000 രൂപയാണ് ജെ സി പിക്ക് കൊടുക്കേ. നീ എന്റെ ഇടയ്ക്ക് വീട് പണി തുടങ്ങി പിന്നെ? അല്ലടാ, ശാരമേനെ തന്നിട്ട് പശു നേരെ പോയി കിണറ്റിലാണല്ലോ വീണത്. അതിനെ പൊക്കിയിരിക്കാൻ ജെ സി പിക്ക് 10,000 രൂപയേ. എന്റെ ഒരു സമയം തന്നെ. എന്റെ 7 രൂപയുള്ളൂ ഇപ്പൊ, ബാക്കി ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. അപ്പം ബാക്കി ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. എടാ ചെയ്യണേ. ആ ചെയ്യാ, ചെയ്യേക്കോ. എന്താടോ നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടോ? 5,000 പറഞ്ഞില്ലേ തരാന്ന്? അത് തരുമെന്ന്. ഓ, 5,000. പ്ലീസ്. അയ്യോ
വീട് പണിക്ക് ഇഷ്ടിയറക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കാര്യം ഇത് പൊടിച്ചു പോകുമ്പോ ചേർത്തോ ചേട്ടയ്ക്ക് അവനെ നീ നീ പോയി കുറച്ച് ചൂടെല്ലാം എടുത്തിട്ട് വാ. മേലെല്ലാം ഒന്ന് മുക്കി തുടച്ചു കൊടുക്കാലോ. എനിക്ക് നല്ല വേദന ഉണ്ടോടി? സാരല്ല, വേഗം മാറും. അമ്മേനെയൊന്ന് തുടപ്പിച്ചിട്ട് ഞാൻ ചായ എടുക്കാം കേട്ടാ. കാലിനുള്ളിൽ ഇപ്പൊ എന്താ സ്വർണത്തിന്റെ കമ്പിയാട്ട്? ഭയങ്കര പൈസ തന്നെയല്ലേ. ജോസ് മാഷൊക്കെ പൈസ കൊടുക്കുന്നില്ല. ലാസ്റ്റ് ഡേറ്റ് ആണ്. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടണല്ലേ. അവള് പറഞ്ഞ പോലെ പ്രശ്നങ്ങൾക്ക് മേളില് പ്രശ്നങ്ങളാ. ഇനിയിപ്പോ ശരിയായിരിക്കോ ഇതൊക്കെ? എടാ, ഞാൻ പണിയിരിക്കുന്ന സ്ഥലത്തിന്റെ അടുത്തൊരു കണിയാണ്ട് മൂപ്പരുടെ അടുത്തൊന്ന് പോയി നോക്കിയാലോ? എനിക്ക് വിശ്വാസമൊന്നുമില്ല. പിന്നെ ഗീതി അറിയണ്ട. ഗീതി അറിഞ്ഞാൽ ഇയ്യും ഉണ്ടാവില്ല, ഞാനും ഉണ്ടാവില്ല.